കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എഞ്ചിനീയറിംഗ് ലാബാണ്. ഈ ലാബിനെ കുറിച്ച് നമുക്ക് എ സാറ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനകത്ത് നെറ്റ്വർക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന കമ്പോണൻസ്, കാര്യങ്ങൾ, IP അഡ്രസ്സ്, അങ്ങനെയുള്ള എല്ലാം വളരെ വിശദമായിട്ട് തന്നെ സാറ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് ഈ ലാബിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ലാബിനകത്ത് നമ്മൾ ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ആ കമ്പോണൻസുകൾ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ നമുക്കൊരു ഒരു കേബിൾ സ്ട്രേറ്റ് ത്രൂ പ്രിന്റ് ചെയ്ത് നമുക്ക് അതും ഒന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മളതിന് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് കാറ്റ്6 കേബിളാണ്. ഇതാണ് കാറ്റ്6 കേബിൾ റോളായിട്ടാണ് വരുന്നത്. അതിനുശേഷം നമ്മൾ അതിനകത്ത് ഇരിക്കുന്ന RJ45 ജാക്ക് ഉണ്ട്. നമ്മൾ സാധാരണ ഒരു കേബിള് കണക്ട് ചെയ്യാൻ വേണ്ടി 2 ജാക്കുകൾ നമുക്ക് വേണം. ഇത് കൂടാതെ നമ്മൾ ഇത് ക്രിമ്പ് ചെയ്യാനായിട്ട്, അതിനാൽ ജാക്ക് നമുക്ക് ഈ കേബിളിൻ്റെ അറ്റത്ത് പിടിപ്പിക്കാനായിട്ടുള്ള കട്ടിങ്ങിനും അതിനുള്ള യൂസ് ചെയ്യുന്ന ഒരു ക്രിമ്പിംഗ് ടൂളുണ്ട്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കട്ടർ ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിനുവേണ്ടി ഈ കേബിൾ ടെസ്റ്റർ ഉണ്ട്. ഇത്തരം ഐറ്റംസാണ് നമുക്ക് ഒരു കേബിൾ ക്രിമ്പ് ചെയ്യാനായിട്ട് വേണ്ടത്. നമുക്ക് എങ്ങനെയാണ് കേബിൾ ക്രിമ്പ് ചെയ്യണതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇതിനകത്ത് നിന്ന് ഈ കേബിള് കുറച്ച് പീസ് കട്ട് ചെയ്ത് നമുക്കൊരു കുറച്ച് നീളം മതി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ഈ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഇതുപോലെ ഒരു കേബിള് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നീളം നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് നീളം എടുക്കുമ്പോൾ എടുക്കാം. അപ്പോൾ നമുക്ക് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ചെറിയൊരു കേബിൾ എടുക്കുക. ഈ കേബിള് ഇതേ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ കേബിള് നമ്മൾ ഈ കേബിൾ കട്ടർ യൂസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യുക. അപ്പോഴത്തേനും മുറിക്കും. ഇതേ രീതിയിൽ കേബിൾ കിട്ടും. ഇതിനകത്ത് ഈ കേബിളിനകത്ത് ഒരു പ്ലാസ്റ്റിക് ഇതുപോലുള്ള ഉണ്ടാവും. ഇത് കൂടാതെ 4 പെയർ ട്വിസ്റ്റഡ് കേബിളുകളാണ് ഇതിനകത്തുള്ളത്. ഈ കേബിളുകളിലേക്ക് മാറ്റിയ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് ഉണ്ടാവും. അത് ഇത്തിരി പുറത്തിട്ട് വലിച്ചിട്ട് നമ്മളതിനെ കട്ട് ചെയ്ത് മാറ്റണം. ഇതേ രീതിയിൽ ആക്കുക. ഇതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് സാറ് ക്ലാസ്സിൽ വയറിൻ്റെ കോഡുകളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടാവും. ഇത് ഒരു പെയർ ഇങ്ങനെയാണ്: ഓറഞ്ച് വൈറ്റ് ഓറഞ്ച്, ബ്ലൂ വൈറ്റ് ബ്ലൂ, ബ്രൗൺ വൈറ്റ് ബ്രൗൺ, ഗ്രീൻ വൈറ്റ് ഗ്രീൻ. ഇതേ രീതിയിൽ 4 പെയർ ആയിട്ടായിരിക്കും നമ്മൾ കേബിളുകൾ കാണുന്നത്. ഈ കേബിളിനെല്ലാം ഈ ട്വിസ്റ്റഡ് പെയറിന് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക. ഇതേ രീതിയിൽ സെപ്പറേറ്റ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ ഓരോ പെയറും നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതേ രീതിയിൽ തന്നെ കിട്ടും. ഇതിനെ നമുക്ക് നിങ്ങൾ പഠിച്ചിരിക്കുന്ന കളർ കോഡ് വെച്ച് ഇതിനെ നമ്മൾ സ്ട്രേറ്റ് ആക്കി എടുക്കണം. നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് ഇത് സ്ട്രേറ്റ് ആക്കി എടുക്കാം. ആ കളർ കോഡ് അനുസരിച്ച് നമ്മൾ ഓർഡർ ചെയ്യണം. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും വെച്ച് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇതേ രീതിയിൽ അതിനെ സ്ട്രേറ്റ് ആക്കി എടുക്കാം. അത് അന്നേരം ആ വയർ ശ്രദ്ധിക്കുക: ഓറഞ്ച് വൈറ്റ് ഓറഞ്ച്, ഗ്രീൻ വൈറ്റ് ബ്ലൂ, ബ്ലൂ വൈറ്റ് ഗ്രീൻ, ബ്രൗൺ വൈറ്റ് ബ്രൗൺ. ഇതേ രീതിയിൽ സ്ട്രൈറ്റ് ആക്കുക. ഇതിനെയാണ് നമ്മൾ ഈ RJ45 ജാക്കിലേക്ക് ഇൻസെർട്ട് ചെയ്യണത്. ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ജാക്ക് ഇതേ രീതിയിൽ ജാക്കിനൊരു ക്ലിപ്പ് ഉണ്ടാവും. ഈ ക്ലിപ്പ് നമ്മൾ എപ്പോഴും ഇങ്ങനെ അടിയിലേക്ക് വരത്തക്ക രീതിയിൽ വേണം ജാക്ക് പിടിക്കാൻ. ഇവിടെ ഈ ജാക്കിൻ്റെ അറ്റത്ത് കോപ്പർ പ്ലേറ്റുകളാണ് ഉള്ളത്. ഉള്ളിലേക്ക് നമ്മൾ കേബിൾ ഇൻസെർട്ട് ചെയ്യുമ്പോൾ ആ കോപ്പർ പ്ലേറ്റ് നമ്മൾ ഈ ടൂൾ വെച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേനും ആ കോപ്പർ പ്ലേറ്റ് വന്ന് നമ്മുടെ ഓരോ വയറിൻ്റെയും അറ്റത്ത് പ്രസ്സായിട്ടാണ് കണക്ഷൻ വരുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആ കളർ നിങ്ങൾക്കറിയാം: ഓറഞ്ച് വൈറ്റ് ഓറഞ്ച്, ഗ്രീൻ വൈറ്റ് ബ്ലൂ, ബ്ലൂ വൈറ്റ് ഗ്രീൻ, ബ്രൗൺ വൈറ്റ് ബ്രൗൺ.
ഇതേ രീതിയിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെച്ചിരിക്കുന്ന കേബിളിനെ നമ്മൾ ഈ RJ45 ഒരു ലെങ്ത് ഇങ്ങനെ നോക്കിയിട്ട് ആ ലെങ്ത് വെച്ച് വേണം കട്ട് ചെയ്യാൻ. കേബിള് ഇതേ രീതിയിൽ ഫ്ലാറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ നമ്മൾ ഈ ക്ലിപ്പ് താഴോട്ടാക്കിക്കൊണ്ട് ഇതിൻ്റെ RJ45 ലോക്ക് താഴോട്ടാക്കിക്കൊണ്ട് ഇതിൻ്റെ ഹോളിലേക്ക് പതുക്കെ ഇൻസെർട്ട് ചെയ്യാം. ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കേബിളിൻ്റെ സ്ലീവ് കൂടി ജസ്റ്റ് ഉള്ളിലേക്ക് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, ലോക്കുണ്ട്, ആ ലോക്കിൻ്റെ അവിടം വരെ വരത്തക്ക രീതിയിൽ വേണം ജസ്റ്റ് ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യാം. ഇതേ രീതിയിൽ ഇൻസെർട്ട് ചെയ്ത് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും വയറിൻ്റെ അറ്റങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഈ കോപ്പർ പ്ലേറ്റ് പ്രസ് ആകുമ്പോൾ ഈ വയറിലേക്ക് കണക്ഷൻ വരത്തക്ക രീതിയിൽ ഇതിനെ ജസ്റ്റ് കയറ്റുക. ഇങ്ങനെ കയറിയ ആ ജാക്ക് നമ്മൾ ഈ ക്രിമ്പിംഗ് ടൂളിൽ RJ11 ചെയ്യാം, RJ45 ചെയ്യാം. നമ്മുടെ ഈ ജാക്ക് RJ45 ആണ്. അത് ഈ ലോക്ക് ഇങ്ങനെ വരത്തക്ക രീതിയിൽ ആ ഷേപ്പ് അനുസരിച്ച് തന്നെ നമ്മൾ ഇൻസെർട്ട് ചെയ്യാം. അതിനുശേഷം ഇത് ജസ്റ്റ് പ്രസ് ചെയ്യാം. ഇങ്ങനെ ആ പ്ലേറ്റുകളെല്ലാം പ്രസ് ചെയ്ത് ഇതായി കാണും. നമ്മൾ നോക്കുക, ഇവിടെ ആ സ്ലീവ് നമ്മൾ ഉള്ളിലേക്ക് കയറ്റിയെങ്കിൽ മാത്രമാണ് ഇതേ രീതിയിൽ ലോക്ക് ആവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിത് ജസ്റ്റ് ഒന്ന് അനക്കുന്ന സമയത്ത് അത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതേ രീതിയിൽ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കേബിള് ക്രിമ്പ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ തന്നെ ഈ സൈഡ് നമ്മളിവിടെ എങ്ങനെയാണോ പിടിച്ചത് അതുപോലെ തന്നെ കേബിൾ പിടിച്ചിട്ട് വേണം, ഈ ലോക്ക് താഴോട്ട് പിടിച്ചിട്ട് വേണം ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ തന്നെ ഈ സ്ലീവ് മാറ്റിയിട്ട് ആ കളർ കോഡ് വെച്ച് ഇൻസെർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, ഇതേ രീതിയിൽ നമ്മൾ ആ ഒരറ്റം ക്രിമ്പ് ചെയ്ത പോലെ തന്നെ നമ്മൾ അതേ കളർ കോഡ് തന്നെ ആ ലോക്ക് താഴോട്ടാക്കിക്കൊണ്ട് രണ്ടറ്റവും ചെയ്തൊരു കേബിളാണിത്. ഇതേ രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് ഇതിൻ്റെ സ്ലീവ് ഒക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വലിക്കുമ്പോഴത്തേനും ഇങ്ങനെ ഊരിപ്പോകും. അതേ രീതിയിൽ ചെയ്തൊരു കേബിൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ത്രൂ ആണെന്ന് നോക്കാം. ഇങ്ങനെ കേബിൾ ടെസ്റ്റർ വെച്ചുകൊണ്ട് നമുക്കതിനെ നോക്കാം. ഇതിൻ്റെ 1, 2, 3 മുതൽ 8 വരെയുള്ള എല്ലാ ലൈറ്റുകളും ഒരുപോലെ തെളിഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ത്രൂ കേബിൾ ഓക്കെ എന്നുള്ളതാണ് എൻ്റെ മീനിങ്. ഇതിപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഒരു സ്ട്രെയിറ്റ് ത്രൂ കേബിള് ക്രിമ്പ് ചെയ്ത് നെറ്റ്വർക്കിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് നിങ്ങൾ പഠിച്ചത്. അതിന് യൂസ് ചെയ്യേണ്ട കമ്പൗണ്ടുകളെല്ലാം മനസ്സിലായി കാണും. ഒന്ന് Cat6 കേബിള്, ക്രിമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്രിമ്പിംഗ് ടൂള്, അതിൻ്റെ സ്ലീവ് കെട്ടിയ കട്ടർ, അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ജാക്ക്, RJ45 ജാക്കാണ് നമ്മൾ കമ്പ്യൂട്ടറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കേബിൾ ടെസ്റ്റ്. എത്ര സാധനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഈ RJ45ൻ്റെ ആ ലോക്ക് താഴോട്ട് വരത്തക്ക രീതിയിൽ പിടിച്ചിട്ട് വേണം നമ്മൾ ഓറഞ്ച് വൈറ്റ് ഓറഞ്ച്, ഗ്രീൻ വൈറ്റ് ബ്ലൂ, ബ്ലൂ വൈറ്റ് ഗ്രീൻ, ബ്രൗൺ വൈറ്റ് ബ്രൗൺ എന്ന ക്രമത്തിൽ ഇതേ രീതിയിൽ ഇൻസെർട്ട് ചെയ്യണം. ആ അപ്പുറത്തെ സൈഡും അതേ രീതിയിൽ തന്നെ ഇൻസെർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇത്രയാണ് നമ്മൾ ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് ലാബിൽ സ്ട്രെയിറ്റ് ത്രൂ കേബിൾ ക്രിമ്പിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്.